നമസ്കാരം. നമ്മളല്ലാതെ മറ്റാരും സഖാക്കളെ ഒളി ക്യാമറകളും ഒളിഞ്ഞുനോട്ടവും പീഡനങ്ങളും എവിടെയുണ്ടോ അവിടെയുണ്ട് ഈ അരുമ സഖാക്കൾ. അതൊരു ആചാരം പോലെ സി പി എം തുടർന്നു വരുന്ന ഒന്നാണ്. ഇത്തരത്തിലുള്ള ഏത് വിഷയമെടുത്താലും അതിലൊരു കമ്മ്യൂണിസ്റ്റ് സഖാവ് ഉണ്ടാകുമെന്നുള്ളത് കാലങ്ങളായുള്ള ഒരു രീതിയാണ്, അല്ലെങ്കിൽ അതവരുടെ ഒരു ചര്യയാണ്. ഇപ്പോഴിതാ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് അഭിമാനം കൊള്ളാവുന്ന മറ്റൊരു സംഭവം കൂടി പുറത്തായിരിക്കുകയാണ്. സൈക്കിളിന്റെ പഞ്ചർ ഒട്ടിക്കുന്നതിനിടെ പെൺകുട്ടികളുടെ സ്വകാര്യ ഭാഗങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ച് ആനന്ദം കണ്ടെത്തിയിരുന്ന നാടൻപാട്ട് കലാകാരനായ രതീഷ് ചന്ദ്രന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു. കുളിമുറി ദൃശ്യങ്ങളും പിഞ്ചു കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ സ്വകാര്യ ഭാഗങ്ങൾ സൂം ചെയ്ത് ഷൂട്ട് ചെയ്ത വീഡിയോകളുമായിരുന്നു ഈ സഖാവിന്റെ മൊബൈലിൽ നിന്നും കണ്ടെത്തിയത്. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളിലേറെയും സ്കൂൾ വിദ്യാർത്ഥിനികളുടേതായിരുന്നു. സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ് നാടൻപാട്ടുകാരനായ രതീഷ് ചന്ദ്രൻ. പാർട്ടിയുടെ എല്ലാ പരിപാടികളിലും നിറസാന്നിധ്യമായ രതീഷ് നാട്ടിലൊരു പകൽ മാന്യൻ തന്നെയായിരുന്നു. ഇരുചക്ര വാഹനങ്ങളുടെ പഞ്ചറൊട്ടിക്കുന്ന ജോലിയായിരുന്നു ഇയാൾക്ക്. സൈക്കിളിന്റെ പഞ്ചറൊട്ടിക്കുമ്പോൾ പെൺകുട്ടികളെ കൊണ്ട് കാറ്റടിപ്പിക്കുകയും ഇതേസമയം മൊബൈൽ ഫോൺ ക്യാമറ ഓണാക്കി വെച്ച് ദൃശ്യം പകർത്തുകയുമായിരുന്നു രതീഷ് ചന്ദ്രൻ ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസം സൈക്കിൾ ടയറിന്റെ പഞ്ചറൊട്ടിക്കാനെത്തിയ പെൺകുട്ടിയെ കൊണ്ട് തുടർച്ചയായി ഇയാൾ കാറ്റടിപ്പിച്ചു. ഓരോ തവണയും കാറ്റ് നിറച്ച ശേഷം അത് അഴിച്ചുവിട്ട് വീണ്ടും കാറ്റടിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ സമയം സംശയം തോന്നി താഴേക്കിടുന്ന മൊബൈൽ പരിശോധിച്ചപ്പോഴാണ് പെൺകുട്ടിക്ക് ഇക്കാര്യം വ്യക്തമായത്. ഫോൺ തട്ടിയെടുത്ത പെൺകുട്ടിയെ രതീഷ് കാലിൽ പിടിച്ചു വീഴ്ത്തി. അത് പിടിച്ചു വാങ്ങാൻ രതീഷ് ചന്ദ്രൻ ശ്രമിച്ചു. എന്നാൽ മൽപിടുത്തത്തിനൊടുവിൽ ഫോൺ പെൺകുട്ടി പിടിച്ചു വാങ്ങുകയായിരുന്നു. എന്നാൽ ഇയാൾ പിന്നാലെ എത്തിയതോടെ പെൺകുട്ടി ഇയാളെ ചവിട്ടി വീഴ്ത്തി. ഗേറ്റ് അടഞ്ഞുകിടക്കുകയായിരുന്നതിനാൽ മതിൽ ചാടിക്കടന്ന് ഫോൺ പെൺകുട്ടിയുടെ പിതാവിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഫോൺ പരിശോധിച്ചതോടെയാണ് നിരവധി പെൺകുട്ടികളുടെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ഇയാൾ പകർത്തിയതായി കണ്ടെത്തിയത്. തുടർന്ന് ഫോൺ പോലീസിൽ ഏൽപ്പിക്കുകയും പരാതി നൽകുകയുമായിരുന്നു. കാഞ്ഞൂർ നാട്ടുപൊലിമ നാടൻപാട്ട് സംഘത്തിലെ കലാകാരനും സി പി എം നായത്തോട് ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമാണ് പതിക്കക്കുടി രതീഷ് ചന്ദ്രൻ. ഇയാൾക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. ഇപ്പോൾ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. എന്തായാലും സഖാക്കൾക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണിതെന്നതിൽ യാതൊരു തർക്കവുമില്ല. സ്വന്തം പാർട്ടിയുടെ സംസ്കാരം ഒരു തരിമ്പും ചോരാതെ കാത്തുസൂക്ഷിക്കാൻ രതീഷ് ചന്ദ്രൻ എന്ന കാമവെറിയൻ കാമറേഡിന് സാധിച്ചിരിക്കുന്നു. ഇനി ഈ സഖാവ് ഒളിക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങൾക്ക് ഒരു അവാർഡ് കൂടി അന്തംഗമികൾ ഏർപ്പെടുത്തി കൊടുത്താൽ പൂർത്തിയായി എന്ന് മാത്രമേ തത്വമയി ന്യൂസിന് പറയാനുള്ളൂ. ഇതുപോലുള്ള കാമജ്വരം പിടിച്ച കാമത്തവളകളായ കമ്മ്യൂണിസ്റ്റ് കാബാലികന്മാർ ഇനിയും ഈ സമൂഹത്തിൽ പകൽമാന്യന്മാരായി വിലസി നടക്കുന്നുണ്ട് എന്നത് ഓർമ്മിച്ചു കൊള്ളുക. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.